Hi friends, once again welcome back to Tigra Friends and Entertainment is made in your guys. I am going to go to the entertainment. ഇന്ത്യ വികസിതമാണോ വികസ്വരമാണോ അല്ലെങ്കിൽ അവികസിതമായിട്ടുള്ള ഒരു രാജ്യമാണോ അത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഒന്നുമില്ല, രണ്ട് മൂന്ന് പോയിന്റിലൂടെ പോയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും ഇന്ത്യ വികസിതമാണോ വികസിതമാണോ അവികസിത രാജ്യമാണോ എന്നുള്ളത്. ഇന്ത്യ ഏകദേശം 2006 ആ ടൈമിലെങ്ങാണ്ട് ആ ടൈമിലെങ്ങാണ്ട് ഞാൻ ഏഴിലോ എട്ടിലോ എങ്ങാണ്ട് ഏഴാം ക്ലാസ്സിലോ ആറിലോ എങ്ങാണ്ട് പഠിക്കുമ്പോഴാണ് വികസനം വികസനം എന്നൊക്കെ പറഞ്ഞ് കേട്ടത്. അപ്പൊ അന്ന് എന്നെ പഠിപ്പിച്ചിരുന്ന സാർമാരൊക്കെ പറഞ്ഞിരുന്നത് എന്താന്ന് പറഞ്ഞാലും 2010 അല്ലെങ്കിൽ 2015 ഇന്ത്യ ലോകത്തിലെ നമ്പർ വൺ അല്ലെങ്കിൽ വികസിത രാജ്യമാകുക എന്നാണ്. പക്ഷേ ഇന്നും 2015 കഴിഞ്ഞും 2020 കഴിഞ്ഞും 2021 കഴിഞ്ഞും 2023 നമ്മൾ കടന്നിരിക്കുന്നു. ഇപ്പം നമ്മൾ പ്രധാനമായിട്ടും പല കാര്യങ്ങളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പം നോക്കുവാണെങ്കിൽ ഇപ്പം നല്ലൊരു സ്ഥലത്ത് പ്രധാനമായിട്ടുള്ള 3 പോയിന്റ് നമുക്ക് പറയാം. ഇപ്പം കേരളത്തിലെ തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും നമ്മൾ മലയാളീസ് ആയതുകൊണ്ട് കേരളത്തിലെ ചില കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കാം. ഇവിടെ ഏകദേശം കുറേ നാളുകൾ വരെ 2015 അല്ല 2010 വരെ എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാം ഒക്കെയാണ് നല്ല മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ്. ബാക്കിയുള്ള നാട്ടുകളെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ സംസ്ഥാനം ഇച്ചിരി കൂടെ ബെറ്റർ ആയിരുന്നു. ഇതിപ്പം ഒരു പൊളിറ്റിക് പാർട്ടിയെ അപേക്ഷിച്ച് ഞാൻ പറയുന്നില്ല. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ എഡ്യൂക്കേഷനിൽ മുന്നിൽ നിൽക്കുക, എഡ്യൂക്കേഷനിൽ ഇന്ന് മുന്നിൽ നിൽക്കുക. പക്ഷേ ഇപ്പം നോക്കുവാണെങ്കിൽ നമ്മുടെ തമിഴ്നാടായിക്കോട്ടെ, യു പി ആയിക്കോട്ടെ, ബാക്കിയുള്ള സ്ഥലങ്ങളായിക്കോട്ടെ, അതെല്ലാം എന്ന് പറഞ്ഞാൽ അത് വികസിച്ചുകൊണ്ട് വരികയാണ് മറ്റുള്ള സംസ്ഥാനങ്ങൾ. ഓക്കെ, നമുക്ക് നമ്മുടെ മെയിൻ പോയിന്റിലോട്ട് വരാം. ഇന്ത്യ വികസിതമാണോ വികസനമാണോ അല്ലെങ്കിൽ അവികസിതമാണോ? ഇപ്പോഴും വികസന രാജ്യമായിട്ട് തന്നെ കണക്കാക്കിയാൽ പോകുന്നത്. അതിൻ്റെ മെയിൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ആൾക്കാരെല്ലാം സെൻട്രൽ പോയിന്റായിട്ട് നിൽക്കുന്നത് അല്ലെങ്കിൽ ആൾക്കാരെല്ലാം ചുറ്റം കൂടി നിൽക്കുന്ന അല്ലെ മെയിൻ സെൻട്രായിട്ട് വരുന്ന ഒരു പോയിന്റ് ഒരു സ്ഥലം നമുക്ക് പറയാം. ഫോർ എക്സാമ്പിൾ ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ഏതെങ്കിലും എത്ര മനോഹരമായിട്ടിറക്കിയ ഇന്ത്യൻ ട്രെയിൻ ആണെങ്കിലും അല്ലെങ്കിൽ പ്രൈവറ്റ് ഈ അടുത്തുള്ള ഒരു പ്രൈവറ്റ് ട്രെയിൻ ഇറക്കിയെന്ന് പറയുന്നത് കിട്ടും. ഓക്കെ, അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ എത്ര മനോഹരമായിട്ടിറക്കിയ ട്രെയിനാണെന്നെങ്കിലും ബസ്സാണെങ്കിലും ശരി, അതിനകത്ത് നല്ലൊരു ശുചിമുറി കിട്ടും. ഓക്കെ, നല്ല അതിനകത്ത് തന്നെ നോക്കുന്ന കുറച്ച് ആൾക്കാരെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇന്ത്യ എത്രത്തോളം വികസിച്ചു എന്നുള്ളത്. പിന്നെ വേറെ പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുവാണെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യ എന്നല്ല നമ്മുടെ രാജ്യം നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ കേരളത്തിലുള്ള ചില ഒപ്പീനിയൻ ഞാൻ പറയും. കേരളത്തിൽ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, വലിയ ആൾക്കാരാണ്, മലയാളികളുടെ മനോഭാവം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അവൾ വിദ്യാഭ്യാസവും സാംസ്കാരികമായിട്ടും മുന്നിട്ട് നിൽക്കുന്നവരാണെന്ന് പറയാം. പേഴ്സണലായിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാമെന്ന് പറഞ്ഞു. ഞാനും എനിക്ക് അറിയാവുന്ന എൻ്റെ കൂട്ടുകാരിയും കൂടെ ഉള്ളടുത്ത് പോയി. അവിടെ വെച്ച് സദാചാര ചില കൂടെ ചേട്ടം പാടെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും നാളെ നമ്മളിപ്പം 19th century അല്ലെങ്കിൽ ഈ 19th century ആണോ ജീവിക്കുന്നതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഇന്നത്തെ തലമുറ മൊത്തം, ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന തലമുറ മൊത്തം 100% ഉറപ്പാണ്. ഇപ്പം തന്നെ സ്റ്റാർട്ടിങ്ങിൽ കണ്ട് തുടങ്ങി പല തലമുറകളും വിദേശ രാജ്യങ്ങളിൽ, അതായത് ഗൾഫൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്, യൂറോപ്യൻ കൺട്രീസിൽ പോവുക, മാക്സിമം അവിടുത്തെ കുറഞ്ഞ ജോലികൾ ചെയ്തിട്ടായാലും അവിടെ സെറ്റിലാവുക, അവിടെ അവിടുത്തെ ലൈഫ് തന്നെ ജീവിക്കുക. എന്നത് അവിടുത്തെ ഒരു സെക്കൻഡ് പവറിലായിട്ടായിരിക്കും അവർ കാണുന്നത്. പക്ഷേ ഒരു പ്രൊട്ടക്ഷൻ അവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ ലേഡീസിൻ്റെ കാര്യം തന്നെ നോക്കുക. സോ ഒരു നമ്മുടെ കേരളത്തിൽ തന്നെ ആയിക്കോട്ടെ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ, നമ്മുടെ രാജ്യത്ത് തന്നെ ആയിക്കോട്ടെ,
നമ്മളല്ല ഏതെങ്കിലും ഒരു ലേഡിക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടികൾക്കോ ആർക്കെങ്കിലും തന്നെ ഒരു വൈകുന്നേരങ്ങളിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റും? ഒരിക്കലും ഇല്ല. അത് എത്രത്തോളം കുറെ എന്താ സക്സസ് എന്നൊക്കെ എന്താ പറയാ ലൈംഗികതപരമായിട്ടുള്ള സംസ്ഥാനങ്ങളായിരിക്കും പിന്നെ ഉണ്ടായിരിക്കുന്നത്. എന്നാ പറയാ, ഓക്കെ ആ ചാപ്റ്റർ തന്നെ നമുക്ക് ക്ലോസ് ചെയ്യാം. പിന്നെ ഈ പെൺകുട്ടികൾ പഠിച്ച് നല്ല ഇത് പോയിട്ട് വിദേശ രാജ്യങ്ങളിലോട്ട് പോയാൽ ഒരിക്കൽ പോലും അവൾ കഴിവതും തിരിച്ചു വരാൻ നോക്കത്തില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ അവർ ഫ്രീ ബേഡായി ഇൻഡിപെൻഡായി ഒരു പ്രൊട്ടക്ഷൻ അവർക്ക് കിട്ടും. അത് എത്ര നൈറ്റായാലും ശരി ഇതായാലും ശരി. പിന്നെ നമ്മുടെ റോഡുകൾ നോക്കുക, നമ്മുടെ കേരളത്തിലെ റോഡുകളിൽ സ്ഥിരം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുന്നു, കേരളത്തിലെ ഹൈവേ സഹിതം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. ഫോർ എക്സാമ്പിൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം കേരളത്തിൽ തന്നെ എവിടെ നോക്കുകയാണ്, മൂടുവരി കൂടെ ഒക്കെ നമ്മൾ പോവുകയാണെങ്കിൽ എല്ലായിടത്തും ഞാൻ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന പല റോഡുകളും കട്ടറുള്ളതാണ്. കട്ടർ എന്ന് പറയുന്ന സംഭവം എന്തെന്ന് പോലും പല വിദേശ രാജ്യങ്ങളിൽ നോക്കുകയാണെങ്കിലും എന്നിരുന്നാലും നമ്മളെക്കാട്ടിലും ഒട്ടും വികസിക്കാത്ത രാജ്യങ്ങളുണ്ട്. അത് ഞാൻ ഇല്ല, നമ്മളെക്കാട്ടിലും ഒട്ടും വികസിക്കാത്ത രാജ്യങ്ങളുണ്ട് പല കാര്യങ്ങൾ കൊണ്ടും. ഒരിക്കലും നന്നാവാതായി കിടക്കുന്ന രാജ്യങ്ങളുണ്ട്. ഇല്ല, നമ്മുടെ രാജ്യം ഏറ്റവും കുറഞ്ഞ ഒരു ഇതിലാണ്, ഒരു എന്താ പറയുക, ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത് എന്ന് ഞാൻ പറയുന്നില്ല. ഒരു നല്ല ഡെമോക്രസിയും നല്ല സിറ്റുവേഷനും നല്ല കാഴ്ചപ്പാടുകളും ഒക്കെ നമുക്ക് ഉണ്ട്. നമുക്ക് നല്ല ഒരു ഭരണഘടനയും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ എങ്ങനെ എക്സിക്യൂട്ടീവ് ചെയ്യുന്നു എന്നുള്ളതിലാണ് ഉള്ളത്. അത് ഏത് പാർട്ടി ഭരിച്ചാലും ശരി, ഏത് പറ്റും, ഇനിയിപ്പോൾ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇനിയും വരാമെന്നിരിക്കുന്ന തലമുറയും എങ്ങനെ എങ്കിലും കൈവിടാതെ തങ്ങൾക്ക് തോന്നണം തങ്ങളെ ഇരിക്കുന്ന തങ്ങളുടെ കൺട്രി സേഫ് സോണിലാണോ ഉള്ളത് എന്നുള്ളത്. ഇപ്പം ഞാൻ നോക്കിയപ്പം എൻ്റെ ഒരു കൂട്ടുകാരി, അവിടെ കാനഡയിലാണ് ഉള്ളത്. അവിടെ കൂട്ടുകാരിൽ നിന്ന് അവള് ഇപ്പം അവളെ പഠിക്കാൻ വേണ്ടി മാത്രം പോയതാണ്. അവളിപ്പം ഓൾറെഡി പേര് മെൻഷൻ ചെയ്യുന്നില്ല. അവിടെ ഒരുപക്ഷെ നിങ്ങൾ ആർക്കെങ്കിലും ഇത് പോകുന്ന ടെലികാസ്റ്റ് ചെയ്യുന്ന ആർക്കെങ്കിലും അറിയാതിരിക്കും. അവള് സ്ഥിരമായിട്ട് ഇനി അവിടെ നിൽക്കാനാണ് അവിടെ പ്ലാന്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് നോക്കുമ്പം ഫ്രീ പെയ്ഡാണ് എല്ലാ തരത്തിലും നോക്കുവാണെങ്കിൽ. നല്ലൊരു സെൽഫ് എല്ലാം പോട്ടെ, നല്ലൊരു സെൽഫി എടുക്കാനുള്ള ഒരു ഏരിയയെങ്കിലും നമ്മുടെ അടുത്തുണ്ട്. എല്ലായിടത്തും നോക്കുവാണെങ്കിൽ നമ്മൾ കൂടിപ്പോയാൽ നമ്മൾ ഏതെങ്കിലും ഒരു നല്ലൊരു മാളിൽ പോകണം, അല്ലെങ്കിൽ നല്ലൊരു തിയേറ്ററിൽ പോകണം, അല്ലെങ്കിൽ നല്ലൊരു ഏതെങ്കിലും ഇച്ചിരി വൃത്തിയായിട്ട് തോന്നുന്നു എന്ന ഉള്ള സ്ഥലങ്ങളിൽ പോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിൽ ചെന്നിട്ട് നമുക്ക് സെൽഫി എടുക്കാം. പോട്ടെ, എല്ലാം പോട്ടെ, നമുക്കൊരു വെളിയിലോട്ടിറങ്ങിയിട്ടൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് തോന്നുവാണെങ്കിൽ, ഇൻ കേസ് ലേഡീസിൻ്റെ അടക്കമുള്ള കാര്യമാണ് പറയുന്നത്, നമുക്ക് സ്വന്തമായിട്ട് ഒരു ശുചിമുറിയുണ്ട്, ഉടനെ പോകണം ഒരു പെട്രോൾ പമ്പും അല്ല അതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇന്ത്യ വികസിതമാണോ വികസനമാണോ അവികസിത രാജ്യമാണോ എന്ന് ചോദിച്ചാൽ വികസന രാജ്യമായിട്ട് കണ്ടിന്യൂസ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളതെന്നല്ല, അതാണ് യാഥാർത്ഥ്യം. ഓക്കെ, എന്നെങ്കിലും മാറും എന്ന പ്രതീക്ഷയോടെ എക്സ്പീരിറ്റ് ഓർഗീസ് ടി റെഫറൻസ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ്. പീസ് ഔട്ട് പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ പറയുന്നില്ല.